ഹായ് ഹലോ. ആദ്യാക്ഷരം കുറിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ കുഞ്ഞുമോളെ ഇന്ന് അക്ഷരം എഴുതിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ നിന്ന് കിട്ടിയ ചെറിയൊരു സമ്മാനപ്പൊതിയാണ്. അതിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു ഡയറി മിൽക്ക് ഉണ്ടായിരുന്നു. പിന്നെന്താ ഒരു ക്രയോൺസിൻ്റെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബുക്കിനകത്തൊക്കെ എഴുതുന്ന പെൻസിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ സ്പോൺസർ ചെയ്യുന്ന സ്കൂളിൻ്റെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊരു പേപ്പറും പിന്നെ അക്ഷരമാല മലയാള അക്ഷരമാലകൾ ചേർന്ന ഒരു ചെറിയൊരു ബുക്കും പിന്നെ ഒരു ഡ്രോയിങ് ബുക്കും പിന്നെ ഇതുപോലെ മലയാള അക്ഷരങ്ങളൊക്കെ ഉള്ളൊരു ബുക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എൻ്റെ കുഞ്ഞുമോൾ ലാസ്റ്റ് അടിച്ചെടുത്തോണ്ട് പോകുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.